ഗുഡ് മോർണിംഗ് സാർ, വെൽക്കം ടു വിലാസിനി തോക്കട. ഏത് ടൈപ്പ് തോക്കാണ് നിങ്ങൾക്ക് വേണ്ടത്? ഇവിടെ പിസ്റ്റൽ മുതൽ സ്നൈപ്പർ റൈഫിൽ വരുന്നുണ്ട്. ബ്രോ, ഞാൻ തോക്ക് വാങ്ങിക്കാൻ വന്നല്ല, ഈ തോക്കൊന്ന് റിട്ടേൺ തരാൻ വേണ്ടി വന്നേ. ഇത് വർക്ക് ചെയ്യുന്നില്ല. അല്ല ബ്രോ, ഈ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വീഡിയോ ഇടുന്ന അൺനോൺ വാഴയാണോ? അതെ ബ്രോ, അത് ഞാൻ തന്നെയാണ്. ബ്രോയുടെ സൈക്കോ വീഡിയോസ് ഒക്കെ അടിപൊളിയാണ്. ചോദിക്കണമെന്ന് എപ്പോഴും വിചാരിക്കും. ബ്രോ സൈക്കോ ആണോ? അല്ല ബ്രോ, പിന്നെ നമുക്ക് ഈ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഫോളോവേഴ്സിനെ കൂട്ടാൻ വല്ല മാർഗമുണ്ടോ? അതിന് ബ്രോ ഗെറ്റിൻസ്റ്റ എന്ന് പറയുന്നൊരു വെബ്സൈറ്റ് ഉണ്ട്. ആ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് റിയൽ ഫോളോവേഴ്സിനെ നേടാം. അതുപോലെ തന്നെ സേഫും ഓർഗാനിക്കുമായിട്ടുള്ള ഫോളോവേഴ്സിന്. ലിങ്ക് ഞാനിതെല്ലാം ഡിസ്ക്രിപ്ഷനും അതുപോലെ തന്നെ പിൻഡ് കമൻ്റ് ആയിട്ട് വിട്ടേക്കാം. ബ്രോയ്ക്ക് വേണമെങ്കിൽ മാത്രം ഒന്ന് ചെക്ക് ചെയ്ത് നോക്ക്. ഞാൻ സംസാരിച്ചങ്ങ് പോയി. എന്താ ബ്രോ കംപ്ലൈൻറ്റ്? ബ്രോ, ഇത് ആദ്യം കുഴപ്പമൊന്നുമില്ലായിരുന്നു, ഇപ്പോൾ പൊട്ടുന്നില്ല. ഇത് ശരിയായി. എന്നേ പോട്ടെ ബ്രോ. പിന്നെ ബ്രോ, ഇൻസ്റ്റാഗ്രാമിലൊന്ന് ഫോളോ ബാക്ക് ചെയ്യുമോ? ഈ ബോഡി ഇപ്പോൾ എന്താ ചെയ്യുക? ഹലോ, ഞാൻ എപ്പോഴും വാങ്ങിക്കുന്ന ആസിഡില്ലേ, അത് കുറച്ച് വേണമായിരുന്നു.